ഭാവസമന്വത ചിത്താമത്രാണ അഗത്മദ്ഗതാ പ്രാണ ബോധയന്ത പരസ്പരം തഥായഞ്ജസ്റ്റമാം നിത്യം ദൃശ്യന്തി ശമാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം മമുപായന്തി തേ ദോഷമേവനുകമ്പാർത്ഥമഹാൽ മജാനനം തമോഹയ ആത്മഭാവസ്ഥ ജ്ഞാനദീപനേ ആസ്തത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. സമയം മാറ്റി കാരണം കൊണ്ടാണോ ഒന്നും എല്ലാവരും വന്നിട്ടില്ലല്ലോ അല്ലെ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എന്ത് പറ്റി, രാവിലെ അമ്പലത്തിൽ പോയിട്ട് ലേറ്റ് ആയോ? ഇന്നലെ എനിക്കങ്ങ് വയ്യായിരുന്നു. ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ട് കിടന്നിട്ട് ഞാൻ എണീറ്റു, പക്ഷെ എനിക്ക് വയ്യ. അതുകൊണ്ടാണ് എനിക്ക് വരാന്. ഉഷാ മാതാജി എന്തൊരു ഉഷാറില്ലാതിരിക്കുന്നുണ്ടല്ലോ. കേൾക്കുന്നില്ല. സൗണ്ട് പോയി മാതാജി. കേൾക്കുന്നില്ല. സൗണ്ട് കേട്ടപ്പോ മനസ്സിലായി. റെസ്റ്റ് എടുത്തോളൂ കേട്ടോ. ഭാഗവതത്തിന് 2 എനിക്ക് ഇട്ടുതരുമോ? ഞാൻ ഇല്ല ഇട്ടില്ല. മാതാജി കിട്ടില്ലേ? ഇല്ല. അതെ, അപ്പൊ വേറെ ആർക്കും ഇട്ടുകൊടുക്കും. തരാട്ടെ. എനിക്ക് മെസ്സേജ് ഇടണം കേട്ടോ മാതാജി, അപ്പൊ വേഗം കാണാം. ഹരേ കൃഷ്ണ. നമ്മൾ 15-ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം അല്ലെ? കഴിഞ്ഞ അധ്യായം ഏതായിരുന്നു? 14-ാമത്തെ അധ്യായം പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മൾ കണ്ടു. ഇനി 15-ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോണത്. ഇവിടെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്, അറിയില്ല എങ്ങനെയാന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 15 പുരുഷോത്തമ യോഗത്തിന് വേണ്ടിട്ട് ഹരേ കൃഷ്ണ. അധ്യായം 15 പുരുഷോത്തമ യോഗം. നമുക്ക് തുടങ്ങാം. മഴയുണ്ട് നല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒരു മിനിറ്റ് സ്ലൈഡ് ഷെയർ ചെയ്യും. പുരുഷോത്തമ യോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ की जय, श्रील प्रभुपाद की जय. ओम नमो भगवते वासुदेवाय. श्री भगवान उवाच. ऊर्ध्वमूलमथ शाखम् अश्वत्थं प्राहुरव्ययम् छन्दांसि यस्य पर्णानि यस्तं वेद स वेदवित्. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവൻ എത്രേ വേദജ്ഞൻ. ഉടനെ പറയുന്നത് ഭഗവാൻ പറയാണ്, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അശ്വത്ഥം എങ്ങനെയാണ്? അക്ഷയമായിട്ടുള്ള, ഒരിക്കലും നശിക്കാത്ത, ക്ഷയിക്കാത്ത ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് എന്ത്? വേദമന്ത്രങ്ങൾ. വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത് അതിന്റെ ഇലകളാണ്. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് ആര്?
വേദജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ആ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായിട്ടുള്ളത്. അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. ആ അശ്വത്ഥം എന്ന് വെച്ചാൽ എന്താണ്? അറിയാൽ വൃക്ഷത്തെയാണ് അശ്വത്ഥം എന്ന് പറയുന്നത്. അതിന്റെ ഇലകളെ വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നു. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ നമുക്കറിയാം എല്ലാ വേദപഠനത്തിന്റെയും ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും ഉദ്ദേശം തന്നെ. ഇപ്പൊ ഇവിടെ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെയാണ് എന്തിനോട് ഉപമിച്ചിരിക്കുന്നത്? ഈ അറിയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെ, ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. കാരണം അത് ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് ഇങ്ങനെ മാറി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ഈ എന്താ പറയാ, ഭൗതിക കർമ്മങ്ങളിൽ, അതായത് ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരിക്കലും ഇതിന് മോചനം സംഭവിക്കുന്നില്ല. ഇതിലൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. ഒരിടത്തിൽ നിന്ന് മറ്റൊരിടത്തിലേക്ക് അത് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതാണ് ചെയ്യുന്നത്. അധശ്ചോർദ്ധം പൃഷ്ഠാസസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാളഃ അധശ്ച മൂലാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. എന്താ പറഞ്ഞത്? ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കും. അപ്പൊ ഇതിന്റെ ശാഖകൾ എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നതാണ് ഇതിന്റെ ശാഖകൾ. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകള്. ഈ വൃക്ഷത്തിന് വേറെ എന്തുണ്ട്? താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇത് എന്തിനാ സൂചിപ്പിക്കുന്നത്? മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോടാണ് ഇതിനെല്ലാം സൂചിപ്പിക്കുന്നത്. കാരണം ഇതിന് പോഷണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നാണ് പോഷണം ലഭിക്കുന്നത്. എന്നിട്ട് അതിന് താഴോട്ടും മേലോട്ടും അതിങ്ങനെ പടർന്നു കിടക്കാണ്. ഇതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. അത് മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണെന്ന് പറയാണ്. ന രൂപമസ്യേഹ തഥോപലഭ്യത്തെ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തഥാ പഥം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യഥാ പ്രവൃത്തി പ്രസുതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചിയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരില്ലയോ ആ ദിവ്യപദം കൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം എവിടെ കാണാൻ സാധിക്കില്ല? ഈ ലോകത്തിൽ കാണാൻ സാധിക്കില്ല. ഇത് എവിടെന്നാ തുടങ്ങുന്നത്? ഈ വൃക്ഷത്തിന്റെ ഏത് ലോകത്തുനിന്നാ തുടങ്ങുന്നത്? കാരണം ഇതിന്റെ വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും ആണല്ലോ. അപ്പൊ വേരുകൾ മേൽപോട്ട് എന്ന് പറയുമ്പോ ഭൂമിക്ക് മുകളിൽ നിന്നാണ് തുടങ്ങുന്നത്. അതായത് ഏത് ലോകത്തുനിന്ന്? ബ്രഹ്മലോകത്തുനിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ആരംഭവും അവസാനവും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കില്ല? ഈ ഭൂമിയിൽ സാധിക്കില്ല. അപ്പൊ ഇതിനെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? വേരുറച്ചിയർന്ന് ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളയണം. ഇത് എന്താണ് ശരിക്കും? ഇത് ഫലോദിഷ്ട കർമ്മങ്ങളാണല്ലോ. അപ്പൊ അതിനെ നമുക്ക് വിരക്തിയാകുന്ന ആയുധങ്ങൾ കൊണ്ട് ഛേദിച്ചു കളയട്ടെ. എവിടെ ചെന്ന് തിരിച്ചു വരവില്ലാത്തത് ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായിട്ടുള്ള ഭഗവാന് സ്വയം സമർപ്പിക്കണം. അപ്പൊ എവിടെ ചെന്നെത്തിയാലാണ് നമുക്ക് തിരിച്ചു വരാണ്ടാത്തത്? അപ്പൊ ആ എവിടെ ചെന്നാലാണ് നമുക്ക് തിരിച്ച് വരേണ്ടാത്തത്? ആ ദിവ്യപദം പോകുക എവിടെ എത്തിയാലും നമുക്ക് തിരിച്ചു വരേണ്ടാത്തത്? ഭഗവാന്റെ ലോകത്തിലേക്ക്, അല്ലെ? ആ പരമപദം പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഭഗവാന് സ്വയം സമർപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിനെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് നമ്മള് ഛേദിച്ചു കളയണം. മാത്രമല്ല എവിടെ ചെന്നാലാണ് നമുക്ക് തിരിച്ചു വരവില്ലാത്തത്? ആ പരമപദം പോകാനായിട്ട് നമ്മൾ ഭഗവാന് സ്വയം
സമർപ്പിക്കുകയും ചെയ്യുകയും വേണം. നിർമ്മാന മോഹാജിത സംഘദോഷ അധ്യാത്മ നിത്യ വിനിവൃത്ത കാമഃ ദ്വന്ദ്വൈർവിമുക്ത സുഖ സംഘം സംചേർഗച്ഛന്ത്യമൂഢ പദമവ്യയം തത് മിഥ്യാഭിമാനം മായാമോഹം ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കപ്പോ എന്തിൽ നിന്നൊക്കെ ഒഴിയണം? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം. ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിലൊന്നും പെടാതെ സനാതന തത്വത്തെ കുറിച്ച് അറിഞ്ഞ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായിട്ട് വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മായാമോഹം, മിഥ്യാ അഭിമാനം. മാതാജി ഇത് ഏത് ക്ലാസ്സാ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഇത് ഏത് ക്ലാസ്സാ? 8 മണിക്ക് തുടങ്ങിയിരുന്നു. ഇത് 8:30-ക്കുള്ള ബാച്ചും 8 മണിക്കാക്കി. ഇന്നലെ എനിക്കിവിടെ കറണ്ട് പോയി, അതുകൊണ്ട് അറിയാൻ മേല. ഇത് 8:30-ക്കല്ലേ ക്ലാസ്? ഗ്രൂപ്പിനകത്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ട് മാതാജി, 8 മണിക്കാണ്, മറക്കാതെ ക്ലാസ്സിൽ കയറണേന്ന്. ഓ ഞാൻ നോക്കിയില്ല. ഹരേ കൃഷ്ണ. മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷനെ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ എന്തിനൊക്കെ ഒഴിയണം? മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം. ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിയണം. മാത്രമല്ല ഭൗതിക തൃഷ്ണയിൽ പെടാതെ, ഭൗതികമായിട്ടുള്ള ഒരു തൃഷ്ണയിലും പെടാതെ ആരെ കുറിച്ച് അറിയണം? സനാതനത്വത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായിട്ട്, സുഖങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ആ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷനെ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. ന തത്ഭാസയതോ സൂര്യ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തെ തഥാ മാ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അപ്പൊ ഭഗവാന്റെ പരമമായിട്ടുള്ള ഭഗവാന്റെ ആവാസസ്ഥാനത്ത് എന്താണ്? സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ ആരും വെളിച്ചം വീശുന്നില്ല. അപ്പൊ അവിടെ ചെന്നെത്തി കഴിഞ്ഞാൽ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് എന്ത് വേണ്ടി വരില്ല? ഒരു തിരിച്ചുവരവ് വേണ്ടി വരില്ല. അപ്പൊ പരമമായിട്ടുള്ള ഭഗവാന്റെ സ്ഥാനത്ത് പ്രകാശത്തിന്റെ ആവശ്യമില്ല. അവിടെ എവിടെ നിന്നാണ് പ്രകാശം കിട്ടുന്നത്? ഭഗവാന്റെ തന്നെ ബ്രഹ്മജ്യോതിയിൽ നിന്ന്. അതായത് സ്വയം പ്രകാശിതങ്ങളാണ് ഭഗവാന്റെ ലോകങ്ങളിതെല്ലാം. അപ്പൊ അവിടെ സൂര്യനോ ചന്ദ്രനോ വൈദ്യുതിയുടെ ഒന്നും ആവശ്യമില്ല. അവിടെ ചെന്നെത്തി കഴിഞ്ഞാല് ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നുമില്ല. കാരണം പരവ്യോമത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും എങ്ങനെയാണ്? സ്വയം പ്രകാശിതങ്ങളാണ്. അപ്പൊ അവിടെ വേറൊരു പ്രകാശത്തിന്റെ ആവശ്യം വരുന്നില്ല. മാമേ വംശോ ജീവലോകേ ജീവഭൂതാ സനാതനഃ മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ ഉൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ എന്റെ ശാശ്വതമായ അംശങ്ങളാണ് എന്ത്? ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും എന്താണ്? എന്റെ ശാശ്വതമായിട്ടുള്ള അംശങ്ങളാണ്. ബദ്ധരായിട്ടുള്ള ജീവിതം നയിക്കുന്നത് കൊണ്ട് തന്നെ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. കാരണം എന്താണ്? ബദ്ധമായ ജീവിതം നയിക്കുന്നത് കൊണ്ട് തന്നെ ഈ 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്, 6 ഇന്ദ്രിയങ്ങൾ വെച്ചാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ ജീവാത്മാക്കളും. അതെല്ലാവരും ആരാണ്? ഭഗവാന്റെ തന്നെ ശാശ്വതാംശങ്ങളാണ്. സകല ജീവാത്മാക്കളും ഭഗവാന്റെ ശാശ്വതാംശങ്ങളാണ്. ബദ്ധമായിട്ടുള്ള ജീവിതം നയിക്കുന്നത് കൊണ്ട് തന്നെ അവര് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ഭൗതിക ലോകത്തിൽ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാതും എന്താണ്? ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള
അംശമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മാമൈ വംശോ ജീവലോകെ ജീവഭൂത സനാതനഃ മനഃഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ശരീരം യഥവാപ്നോതി യച്ഛാപ്യാക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലും ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ എന്താ സംഭവിക്കുന്നത്? ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പോ ഭൗതിക ലോകത്തിലെ ജീവാത്മാവ് എങ്ങനെയാണ് ചെയ്യുന്നത്? കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പൊ ജീവാത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് എന്ത് കൊണ്ടുപോകാണ്? ജീവിത സങ്കല്പങ്ങളെ കൊണ്ടുപോകാണ്. എങ്ങനെയാണ്? കാറ്റ് ഗന്ധങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജീവാത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിലെ ജീവാത്മാവ് കാറ്റ് ഗന്ധങ്ങളെ എപ്രകാരമാണ് കൊണ്ടുപോകുന്നത്, അതുപോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകും. എങ്ങനെയാണ്? കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്ന പോലെ. കാറ്റ് ഗന്ധത്തിനെ കൊണ്ടുപോകുമ്പോ എന്താണ്? നമുക്ക് പോകുന്ന വഴി ആ സ്മെല്ല് കൊണ്ട് മനസ്സിലാകും അല്ലെ? കാറ്റിൽ കൂടെ ആ എന്തോ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്, എന്തായാലും നമുക്ക് ആ സ്മെല്ല് മനസ്സിലാവും. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കില്ല. അതേപോലെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ജീവാത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിലേക്ക് ഇത് കൊണ്ടുപോകുന്നത് ജീവിത സങ്കല്പങ്ങളെ കൊണ്ടുപോകാണ് ഇവിടെ ചെയ്യുന്നത്. ശ്രോത്രം ചക്ഷുസ്പർശനം ചരസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എന്താ ചെയ്യുന്നത്? മറ്റൊരു സ്ഥൂല ശരീരം സ്വീകരിക്കുന്ന മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ. മറ്റൊരു സ്ഥൂല ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ശരിക്കും 2 ശരീരമാണ് ഉള്ളത്. ഒന്ന് സൂക്ഷ്മ ശരീരം, ഒന്ന് സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം. സ്ഥൂല ശരീരം എന്ന് പറയുന്നതാണ് നമ്മൾ ഈ കാണുന്ന നമ്മുടെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരമാണ് ഇത് സ്ഥൂല ശരീരം എന്ന് പറയുന്നത്. സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കാത്തൊരു ശരീരം. ആ ശരീരം സൂക്ഷ്മ ശരീരവും മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇതും കൊണ്ടാണ് എവിടേക്ക് പോകണം? നമ്മള് മരണശേഷം നമ്മള് പോകുന്നത്. അപ്പോ വേറൊരു ശരീരം ജീവാത്മാവ് സ്വീകരിക്കുമ്പോൾ അത് ഏത് ശരീരം സ്വീകരിക്കുന്നത്? സ്ഥൂല ശരീരം തന്നെയാണ് സ്വീകരിക്കുന്നത്. ആ സ്ഥൂല ശരീരം സ്വീകരിക്കുമ്പോ എന്താ ചെയ്യുന്നത്? മനസ്സിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ വീണ്ടും ആ ശരീരത്തിൽ എന്തുണ്ടാവും? 5 ഇന്ദ്രിയങ്ങൾ അല്ലെ? ആ 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ജീവാത്മാവ് എന്ത് ചെയ്യും? ആ ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാനായിട്ട് തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ വീണ്ടും ആ ഒരു ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ 5 ഇന്ദ്രിയങ്ങൾ ഉണ്ടാവും. ആ ഇന്ദ്രിയങ്ങളിലൂടെ വീണ്ടും ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാനായിട്ട് വീണ്ടും ആസ്വദിക്കാനായിട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് ജീവാത്മാവ് പോകുമ്പോൾ ഇതാണ് ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് ഇത് സ്വീകരിച്ച് അതിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കാനായിട്ട് തുടങ്ങാണ് ഇവിടെ. ഉത്ക്രാമന്തം സ്ഥിതം പാപി പുഞ്ചാനാം വാ ഗുണാനിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ ജീവാത്മാവ് എപ്രകാരമാണ് ഒരു ശരീരം വിട്ടു പോകുന്നത്, പിന്നെ ഏത് തരം ശരീരത്തെയാണ് പിന്നീട് സ്വീകരിച്ച് അനുഭവിക്കുന്നത് എന്ന് മൂഢന്മാർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. എപ്രകാരം ശരീരം വിട്ടു പോകുന്നു, പിന്നെ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏത് തരം ശരീരത്തെ സ്വീകരിക്കുന്നു ഇതൊന്നും ആർക്കറിയാൻ സാധിക്കില്ല? മൂഢന്മാർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്കാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത്. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും.
ജീവാത്മാവ് എങ്ങനെയാണ് ശരീരം വിട്ടു പോകുന്നതെന്നും ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ടുകൊണ്ട് ഏതു തരം ശരീരത്തെ സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നൊക്കെ മൂഢന്മാർക്ക് അറിയാൻ സാധിക്കില്ല. പക്ഷെ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക്, അജ്ഞാനികൾക്ക് ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ മൂഢന്മാർക്ക് ഒരിക്കലും ഇത് ഒന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. യഥന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യഥന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദിക്ക് ഇതെല്ലാം വ്യക്തമായി കാണാനായിട്ട് കഴിയും. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയിട്ട്? സാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദിക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് പരിപൂർണതയിലേക്ക് എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അതീന്ദ്രിയവാദിക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. പക്ഷെ മനോവികാസം പ്രാപിക്കാത്തവർക്ക്, ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക് എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച് പരിപൂർണത നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ മനോവികാസം പ്രാപിക്കാത്തവർക്കോ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കോ എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അവർക്കറിയാനായിട്ട് സാധിക്കില്ല. യഥാദിത്യഗതം തേജോ ജഗത് ഭാസായ ദേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നോ തേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭാനമയമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ പ്രപഞ്ചത്തിന്റെ അന്ധകാരം മാറ്റിയിട്ട് അവിടെ തേജസ് ഉണ്ടാക്കുന്ന സൂര്യന്റെ തേജസ് എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സും ഭഗവാനിൽ നിന്നാണ്. അപ്പൊ അന്ധകാരം നീക്കി അവിടെ പ്രകാശം ഉണ്ടാക്കുന്ന, ശോഭാനമാനമാക്കുന്ന സൂര്യന്റെ തേജസ് ഭഗവാനിൽ നിന്നാണ്. ഒപ്പം തന്നെ ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും ആരിൽ നിന്ന് തന്നെയാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നതെന്ന് പറയണം. അപ്പൊ സൂര്യന്റെ തേജസ്സും ചന്ദ്രന്റെ തേജസ്സും അഗ്നിയുടെ തേജസ്സുകളും എല്ലാം വരുന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ചന്ദ്രന്റെ പ്രകാശം നമുക്ക് ആവശ്യമാണ് അല്ലെ? ചന്ദ്രന്റെ പ്രകാശമാണ് സർവ്വസസ്യങ്ങളെയും പോഷിപ്പിക്കുന്നത്. എങ്ങനെയാണ്? ചന്ദ്രന്റെ പ്രകാശം കൊണ്ടാണ്. പിന്നെ കൃഷ്ണന്റെ കരുണയാലാണ് തങ്ങൾ ജീവിക്കുന്നതെന്ന് ബോധം നിഷ്പ്രയാസം ജനങ്ങളിൽ ഉളവാക്കവിധം ആനന്ദദായകമാണ് നിലാവ്. ഭഗവത് കരുണയില്ലെങ്കിൽ ചന്ദ്രന്മാരാകട്ടെ അഗ്നിയാകട്ടെ ഉണ്ടായില്ല. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഈ സൂര്യനും ചന്ദ്രനും അഗ്നിക്കും എല്ലാത്തിനും ആ തേജസ് കിട്ടുന്നത്. കൊണ്ടാണ് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്ന് ഇവിടെ പറയുന്നു. ഗാമാവിശ്യച്ച ഭൂതാനി ധാരയാമ്യാഹമോചസ പുഷ്ണാമി ചൗഷധി സർവ സോമാ പൂത്തോരസാത്മകഃ. ഞാൻ ഓരോ ഗൃഹത്തിലും ഉൾപൂക്കി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകർന്നു. അപ്പൊ ഞാൻ ഓരോ ഗൃഹത്തിലും ഉൾപൂക്കി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുക. അപ്പൊ ഓരോ ഗ്രഹത്തിലും ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഉൾപൂക്കിക്കൊണ്ട് അവയെ ഭഗവാന്റെ ശക്തി കൊണ്ട് പദത്തിൽ നിലനിർത്തുന്നതും ആര് തന്നെ? ഭഗവാൻ തന്നെ. പിന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം സസ്യങ്ങളുടെ ആ ഒരു സ്വാദ് അതില് ഉണ്ടാക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ സ്വാദ് കിട്ടുന്നത് എങ്ങനെയാണ്? ചെടികളുടെ ചന്ദ്രനിലൂടെ പോഷണം കിട്ടുന്നതിന് കാരണം ഭഗവാനാണ്. സസ്യങ്ങൾക്ക് വളരാനും സ്വാദിഷ്ടമാകാനും കഴിയാൻ എന്താവശ്യമാണ്? നിലാവില്ലാതെ സാധിക്കില്ല. നിലാവിന്റെ സാന്നിധ്യം കൊണ്ടാണ് അതിന് വളരാനും അതുപോലെ തന്നെ സ്വാദിഷ്ടമാകാനും സാധിക്കുന്നത്. ഇതെല്ലാം സാധിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അഹം വൈശാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതാഃ പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഇന്നെന്താ പറയണത് ഭഗവാൻ?
ദഹനാഗ്നിയായിട്ട് വർത്തിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ഭക്ഷണം, നമുക്കറിയാം നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ കിട്ടുന്നത് എവിടെ നിന്നാണ്? പ്രകൃതിയിൽ നിന്ന്. അതിന്റെ സൃഷ്ടാവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇനി അത് മാത്രല്ല, അതിനുശേഷം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണം ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. വൈശ്വാനരൻ എന്ന് പറഞ്ഞ ഒരു അഗ്നിയാണ് നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കുന്നത്. അത് എങ്ങനെയൊക്കെ പറഞ്ഞത്? 4 തരത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നു എന്നാ പറഞ്ഞത്. ഇതൊക്കെയാണ് വിഴുങ്ങുന്നത്, ചവച്ചിറങ്ങേണ്ടത്, നക്കി കഴിക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ദഹിപ്പിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയണം. അപ്പൊ 4 തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ കഴിച്ച് അതിനെ ദഹിപ്പിക്കുന്നതും ഭഗവാന്റെ തന്നെ ഒരു ശക്തിയാണ്. ഏതാണ്? വൈശ്വാനരൻ എന്ന് പറഞ്ഞ ശക്തിയാണ് ഇത് ദഹിപ്പിക്കുന്നത്. അപ്പൊ എല്ലാ ജീവികളിലും ദഹനാഗ്നിയായിട്ട് വർത്തിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയണം. എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? കേക്കാം. അവിടുത്തെ കുഴപ്പമോ? കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യ വേദാന്ത വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പോ സർവ്വജീവികളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും ആര് വാഴുന്നുണ്ട്? ഭഗവാൻ വാഴുന്നുണ്ട്. സ്മരണയും ഭഗവാൻ തന്നെ, ജ്ഞാനവും മറവിയും എല്ലാം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. എല്ലാ വേദങ്ങളിലും അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. വേദങ്ങൾ ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എന്താണ്? വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം എന്ന് പറയുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഭഗവാനെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ വാഴുന്നുണ്ട്. ഭഗവാനാണ് സ്മരണയും ജ്ഞാനവും മറവിയും. സ്മരണശക്തി, ജ്ഞാനശക്തി, പിന്നെ എന്താണ്? മറവി ശക്തി. ഈ പലതരത്തിലുള്ള നമുക്ക് ഈ ശക്തികൾ മുഴുവൻ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? ഭഗവാനിലൂടെയാണ് ഇതൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇതെല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം എല്ലാ വേദങ്ങളുടെ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. കൃഷ്ണനെ അറിയാനായിട്ട് ആണ് വേണ്ടുന്ന നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഈ വേദങ്ങളും ശാസ്ത്രങ്ങളെല്ലാം തന്നിരിക്കുന്നത്. അപ്പൊ അതിലൂടെ നമ്മള് ഭഗവാനെ കുറിച്ച് അറിയാനാണ് ശ്രമിക്കേണ്ടത്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി കുടസ്ഥോക്ഷര ഉച്യത്തെ. പുരുഷന്മാർ 2 വിധം, 2 തരത്തിലാണ് പുരുഷന്മാര്. എങ്ങനെയാണ്? ഒന്ന് തെറ്റ് പറ്റുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റ് പറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല. അപ്പൊ 2 തരത്തിലുള്ള പുരുഷന്മാര്. ഒന്ന് തെറ്റ് പറ്റാവുന്നവര്, 2 തെറ്റ് പറ്റാത്തവര്. എവിടെയുള്ളവർക്ക് തെറ്റ് പറ്റും? ഭൗതിക ലോകത്തിലുള്ളവർക്ക് തെറ്റ് പറ്റും. പക്ഷെ ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റില്ല. കാരണം അവര് ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കുന്നത് എപ്പോഴാണ്? അവരെല്ലാ രീതിയിലും പ്യുവർ ആവുമ്പോഴാണ് അവർക്ക് ആധ്യാത്മികത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുക. പക്ഷെ ഭൗതിക ലോകത്തിലുള്ളവർക്ക് എന്ത് സംഭവിക്കും? തെറ്റ് പറ്റാവുന്നവരാണ്. അപ്പൊ 2 തരത്തിലുള്ള പുരുഷന്മാരുണ്ട്. ഒന്ന് തെറ്റ് പറ്റുന്നവരും പറ്റാത്തവരും. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലുള്ളവർക്ക് തെറ്റ് പറ്റാത്തവരാണ്. ഉത്തമ പുരുഷസ്തന്യ പരം ആത്മേത്യുദാഹൃതാഃ യോ ലോകത്രയമാവിശ്യാഭിഭർത്തവ്യയ ഈശ്വരഃ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ ഇവരെ കൂടാതെ വേറെ ആരാണുള്ളത്? പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായിട്ടുള്ള ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ 3 ലോകങ്ങളിലും ഭഗവാന് എന്താണ്? അന്തർഗതനായിട്ട് ഭഗവാനെ പുലർത്തിപ്പോരാണ്.
അവയെ പുലർത്തി പോരാണ് ചെയ്യുന്നത്. അതായത് മൂന്നാമത്തെ എന്താ പറയുന്നത്, ഇവരെ കൂടാതെ പരമപുരുഷനായ ആരുണ്ട്, പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാനുണ്ട്. ആ പരമാത്മാവ് എങ്ങനെയാണ്, 3 ലോകങ്ങളിലും അന്തർഗതനായി ഇവയെ പുലർത്തി പോരാണ് ചെയ്യുന്നത്. അപ്പൊ പരമാത്മാവും ഉണ്ട്, രണ്ട് പുരുഷന്മാരുണ്ട്, തെറ്റ് പറ്റുന്നവരും തെറ്റ് പറ്റാത്തവരും. മൂന്നാമത്തത് പരമപുരുഷൻ എങ്ങനെയാണ്, അവ്യയനായിട്ടുള്ള പരമപുരുഷൻ, പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായിട്ടുള്ള ഭഗവാൻ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവയെ പുലർത്തി പോരുന്നത് ആരാണ്, ഭഗവാനാണെന്ന് ഭഗവാനോട് പറയാണ്. യസ്മാക്ഷരമതീതോഹ ഹമക്ഷരതവിച്ചോത്തമ അതോസ്മി ലോകവേദേശ പ്രഥിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനും ആയതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകങ്ങളും വേദങ്ങളും എന്നെ എന്ത് വിളിക്കാണ്, പുരുഷോത്തമൻ എന്ന് വിളിക്കുകയാണ് ചെയ്യണല്ല. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, പിന്നെ സർവശ്രേഷ്ഠനുമാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ എന്ത് വിളിക്കുന്ന, പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അതീതനാണ് ഞാൻ, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമാണ്. അതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ എന്താ വിളിക്കുന്നത്, പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നത്. അതായത് പുരുഷന്മാരിൽ ഉത്തമൻ എന്നാണ് ഭഗവാനെ എല്ലാവരും വിളിക്കുന്നത്. എന്തുകൊണ്ടാണ്, ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും എല്ലാം അതീതനുമാണ്, പിന്നെ സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ഭഗവാനെ എല്ലാവരും പുരുഷോത്തമൻ എന്ന് വാഴ്ത്തുന്നു. യോ മാമേവമ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് നിസംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസംശയം അറിയുന്നവരെന്താണ്, എന്നെ കുറിച്ച് എല്ലാം അറിയുന്നവരാണ്. എപ്പോഴാണ് ഒരു വ്യക്തിക്ക് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പോ ആ വ്യക്തി ഭഗവാനെ കുറിച്ച് എല്ലാം അറിയുന്നവനാണ്. അതുകൊണ്ട് അവർ എന്ത് ചെയ്യും, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുകയും ചെയ്യും. അപ്പൊ എപ്പോഴാണ് ഭഗവാനെ കുറിച്ചുള്ള തത്വത്തിൽ ശരിയായ രീതിയിൽ കാര്യം മനസ്സിലാക്കുന്നത്, ആ തത്വത്തിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പോ അവര് ചെയ്തുകൊണ്ടിരിക്കും, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കാനായിട്ട് അവർക്ക് സാധിക്കും. എപ്പോഴാണോ ഭഗവാനെ ശരിയായ രീതിയിൽ അവർ മനസ്സിലാക്കുന്നത്, സംശയമില്ലാതെ ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് എപ്പോഴാണോ, അപ്പോ അവർക്ക് ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകാനായിട്ട് സാധിക്കും. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാനഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃത കൃത്യശ്ച ഭാരത. ഹേ പാപരഹിത എന്ന് വിളിക്കുന്നത് അർജുനനെ പാപരഹിത. ഞാൻ ഇപ്പോൾ ഉദ്ദേശിച്ച ഈ ജ്ഞാനം, ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. അപ്പൊ ഞാൻ നിനക്ക് ഇപ്പൊ ഉപദേശിച്ചു തന്നത് ഏത് ജ്ഞാനമാണ്, വേദഗ്രന്ഥങ്ങളിലെ ഏറ്റവും രഹസ്യമായ ഒരു ജ്ഞാനമാണ് നിനക്ക് ഞാനിപ്പോ ഉപദേശിച്ചു തന്നത്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ ഇതറിയുന്നവര് ബുദ്ധിമാന്മാരാവും, മാത്രമല്ല അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരുകയും ചെയ്യും. അപ്പൊ ഹേ പാപരഹിത, അർജുനനോട് പറയാണ് എന്താണ്, ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്ന ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ ഏറ്റവും രഹസ്യമായിട്ടുള്ള ഭാഗമാണ് ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നത്. ഇതറിയുന്നവര് ബുദ്ധിശാലികളാകും, മാത്രമല്ല അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കുകയും ചെയ്യും. അപ്പൊ അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കുകയും ചെയ്യും, മാത്രമല്ല അവര് ബുദ്ധിശാലികളുമായിരിക്കും. എപ്പോഴാണോ ഭഗവാൻ ഉപദേശിച്ച ഈ ഒരു ജ്ഞാനം, അത് ആ വേദഗ്രന്ഥങ്ങളുടെ രഹസ്യമായ ജ്ഞാനം അർജുനന് കിട്ടുന്നത്, അപ്പോ അതറിയുമ്പോ അർജുനൻ എങ്ങനെയാണ് വരുന്നത്, അത് ബുദ്ധിശാലിയാകും, മാത്രമല്ല പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കുകയും ചെയ്യും. അത്രയും രഹസ്യമായ കാര്യമാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അത്രയും ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഏറ്റവും രഹസ്യമായിട്ടുള്ള ഒരു ഭാഗമാണ്. ഇതറിയുന്നവരെങ്ങനെയുള്ളവരായിരിക്കും, ബുദ്ധിശാലികളായിരിക്കും എന്ന് പറയാണ്. ഇവിടെ ഭഗവാൻ അർജുനൻ എന്താണ്, അനഘ മയാനഘ എന്നാ പറയുന്നത്. അനഘ എന്ന് വെച്ചാൽ പാപരഹിത, അർജുനനുള്ള പാപരഹിത, പാപം ഇല്ലാത്തവൻ എന്നാണ് അതിന്റെ അർത്ഥം. പാപരഹിത എന്നാണ് ഇവിടെ അർജുനന് ഭഗവാൻ സംബോധന ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ്,
പാപരഹിത മയാനഘ ഏതത് ബുദ്ധോ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിതനായ അർജുന എന്നാണ് ഇവിടെ അർജുനനെ ഭഗവാൻ സംബോധന ചെയ്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ചെറിയൊരു അധ്യായാണ് ഇന്നത്തെ അല്ലെ നമ്മളുടെ. അതെ മാതാജി. 20 ശ്ലോകമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ ആദ്യം. 8 മണിക്ക് ക്ലാസ് തുടങ്ങി. 3 ദിവസം ലീവാണ്, അമ്പലത്തിലായത് കൊണ്ട്. ശ്രീകൃഷ്ണ ജയന്തിന്റെ ലീവായത്. ശ്രീകൃഷ്ണ ജയന്തിക്ക് അമ്പലത്തിലായിരുന്നു, അതുകൊണ്ട് ഇന്ന് മാതാജി നമ്മുടെ മെസ്സേജ് ഗ്രൂപ്പിനകത്തിൽ ഇട്ടിട്ടുണ്ട്.